Good morning, dears. Welcome to Inglain English Classroom. Today we discuss the danger of a single story, part 3, that is paragraph 8 and 9. In this class, you will get all these things along with sample answers for assignment. Dears, I think you remember the first part of the speech. What's it about? That is about some stories that happened in the speaker's life, right? How many stories have we discussed so far? You remember, three stories are over. Two are completely over. One is over, right? What are they? The story of books and the story of Fidesz family and African, American roommates, single story of Africans, you know. How was she saved from them? എങ്ങനെ രക്ഷപ്പെട്ടത്? ആദ്യത്തെ നമുക്കറിയാം ആഫ്രിക്കൻ റൈറ്റേഴ്സിൻ്റെ വായിച്ചപ്പോഴാണ്. രണ്ടാമത്തെ നമുക്കറിയാം ഫിദേന്റെ കുടുംബം സന്ദർശിച്ചതാണ്. മൂന്നാമത്തെ വിശദമായിട്ട് ഈ ഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്യും കേട്ടോ. Now we can see the ideas of അത് വരെ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. എളുപ്പമൊന്ന് കൂടെ വായിക്കണം. നമുക്ക് അറിയണതാണ്, വിശദീകരിക്കണമൊന്നുമില്ല. Chimamanda Ngozi Adichie, Nigerian novelist and non-fiction writer, demonstrates the fact that one's life is a collection of many stories and narratives in her enlightened speech. She tells the stories that helped her to find her authentic identity. അതാണ് എന്റെ തീം കേട്ടോ. She wants that the single story creates stereotypes, and the problem with the stereotypes is not that they are untrue, but they are incomplete. They make one story become the only story. Chimamanda Ngozi Adichie opens a speech telling about the books she read. First ara parayam namakarayalo, when she turned 8, her middle class family got a new houseboy named Fide. She says the single story of his family. Fidende kudumbathinte adan rendamathathu. At the age of 19, she went to university in the United States. Her American roommates were shocked to see her speaking English well. They didn't know that it was an official language in Nigeria. She thought that Adichie would listen to what she called tribal music and was disappointed when she produced a tape of Mariah Carey, a famous American singer, you know that. In her roommate's single story, Africans could never be considered as human equals. So, karinnadanallo. Now, CDS, what was her American roommate's single story? Endayirunnu American roommate's inevarekurichulla attitude endayirunnu, perspective endayirunnu? നമുക്കറിയാം ആഫ്രിക്കൻസ് ആർ അൺഎജ്യൂക്കേറ്റഡ്, ദേ കാനോട്ട് സ്പീക്ക് ഇംഗ്ലീഷ്, ദേ ലിസൺ ടു ഓൺലി ട്രൈബൽ മ്യൂസിക്. വാട്ട് വാസ് ദ ആറ്റിറ്റ്യൂഡ് ടു വാർഡ്സ് ആദിച്ചി? പാട്ടണൈസിംഗ് ആണ്, അതുപോലെ പിറ്റി ഉണ്ടായിരുന്നു. അതറിയാലോ എന്തുകൊണ്ട് അവരങ്ങനെ ചിന്തിക്കാൻ കാരണം. അവരെങ്ങനെയായിരിക്കും ആഫ്രിക്കയെ കുറിച്ച് പഠിച്ചിട്ടുണ്ടാവുക? നമുക്കത് കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തതിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. റെഡി അല്ലേ? വി ക്യാൻ റീഡ് ദ നെക്സ്റ്റ് പാരഗ്രാഫ് ഓർ നെക്സ്റ്റ് ടു പാരഗ്രാഫ്സ് ആൻഡ് റീഡ് വിത്ത് മീ. ഓക്കെ. I must say that before I went to the US, I didn't consciously identify as African. But in the US, whenever Africa came up, people turned to me. I did come to embrace this new identity, and in many ways, I think of myself now as African. Although I still get quite irritable when Africa is referred to as a country. After I had spent some years in the US, as an African, I began to understand my roommate's response to me. If I had not been grown up in Nigeria, and if all I knew about Africa were from popular images, I too would think that Africa was a place of beautiful landscapes, beautiful animals, and incomprehensible people unable to speak for themselves and waiting to be saved by a kind white foreigner. I'd see Africans in the same way that I, as a child, had seen Fidesz family. I began to realize that my American roommates must have, throughout her life, seen and heard different versions of this single story. A professor once told me that my novel was not authentically African. I did not know what African authenticity was. The professor told me that my characters were too much like him, uneducated, and middle class men. My characters downcast, they were not starving, therefore they were not authentically African. Makle vaichittundavum kude, ready alle? Now see, try to answer this. When did she consciously identify as African? Eppadan Africariyanu avlu chindikkan thodangiyathu? You know that when she was in America and the others looked at her when Africa was mentioned, you know that. Now, when did she get irritable? When Africa was mentioned or referred as a country,
ഹൗ ഡിഡ് ഷീ ലേൺ അബൌട്ട് ആഫ്രിക്ക, അതായത് അമേരിക്കൻ റൂംമേറ്റ്സ് എങ്ങനെയാണ് ആഫ്രിക്കയെ കുറിച്ച് പഠിച്ചത്? ഫ്രം പോപ്പുലർ ഇമേജസ്, യു നോ, ലെറ്റ് അസ് നോ മോർ അബൌട്ട് ഇറ്റ്. അതെന്താണ് ആ കാര്യങ്ങൾ, അതുപോലെ തന്നെ എന്തിനെ കുറിച്ചാണ് ഈ പാരഗ്രാഫ്? ഇവർ ഇങ്ങനെ പറയുന്നുണ്ട്, ലൈവ് സീ ആഫ്രിക്കൻസ് ഇൻ ദ സെയിം വേ ദാറ്റ് ആസ് എ ചൈൽഡ് ഹാഡ് സീൻ ഫിദേഴ്സ് ഫാമിലി എന്ന് അവർ പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും ഒന്നും കൂടി ഒന്ന് വായിച്ചു നോക്കുക. സൈലന്റ് ആയിട്ട് വായിച്ചാൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. യു നോട്ട് ദ ഇമ്പോർട്ടന്റ് വേർഡ്സ് ടു. ഓക്കെ ഡി എസ്, ഡു ഇറ്റ് വെരി ഫാസ്റ്റ്. ഓക്കെ, നൗ ട്രൈ ടു ആൻസർ ദീസ് ക്വസ്റ്റ്യൻസ്. First question, after having spent some years in the US, what did she begin to understand about roommates? Response to her, കുറച്ചു കാലം അമേരിക്കയിൽ നിന്നപ്പോൾ അവരുടെ റൂംമേറ്റ്സിന്റെ പ്രതികരണത്തെ കുറിച്ച് അവർക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്? അടുത്തത്, വാട്ട് ഇസ് ദ പ്രൊഫസർ സേ അബൌട്ട് നോവൽസിനെ കുറിച്ച്, എന്താണ് പ്രൊഫസർ പറഞ്ഞത്? എന്തുകൊണ്ടാണ് ആദിത്യന്റെ നോവല് ഒതന്റിക്കലി ആഫ്രിക്കൻ ആണെന്ന് അല്ല എന്നെന്ത് ചെയ്തത് പ്രൊഫസർ പറഞ്ഞത്? ഒന്ന് വായിച്ചു നോക്കിയിട്ട് ഉത്തരം എഴുതണം. ടെക്സ്റ്റ് നോക്കി എഴുതാം, പോസ് ചെയ്തിട്ട് എഴുതാം. After that, you can see the sample answers. If Archie had not grown up in Nigeria and if all she knew about Africa were from some popular images, she too would think of Africa in the same way as her roommates thought. She would also think of Africa in the same way as she had thought of Fidesz family. ഇതാണ് അവൾ മനസ്സാക്കിയെടുപ്പല്ലേ. അവര് അവർ നൈജീരിയയിൽ വളർന്നിട്ടില്ലെങ്കിൽ അതുപോലെ തന്നെ അത് വെറും ഈ ജനങ്ങളുടെ അടക്കം അറിയപ്പെടുന്ന ഒരു ധാരണയെന്നാണ് അവർ ആഫ്രിക്കയെ കുറിച്ച് പഠിച്ചിരുന്നെങ്കിൽ ഇതേ ധാരണയാണ്, അതായത് ആഫ്രിക്ക അമേരിക്കൻ റൂംമേറ്റിനുള്ള അതേ ധാരണയാണ് ആദിത്യക്കുണ്ടാവുക, അതാണ് അവർ മനസ്സിലാക്കിയത്. എന്തുകൊണ്ടാ പ്രൊഫസർ എന്താ പറഞ്ഞത്? ഹെർ നോവൽസ് വെർ നോട്ട് ഒതന്റിക്കലി ആഫ്രിക്കൻ എന്നാ പറഞ്ഞു, ആധികാരികമായി ആഫ്രിക്കൻ അല്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാ പറയാൻ കാരണം എന്താ? അതിന്റെ ക്യാരക്ടർ, ദ ഡ്രോ കാസ് ദർ ടു മച്ച് ലൈക്ക് ദ പ്രൊഫസർ ആൻഡ് എഡ്യൂക്കേറ്റഡ് ആൻഡ് മിഡിൽ ക്ലാസ് മാൻ, സോ ദർ നോട്ട് സ്റ്റാർവിംഗ്, സോ ഹി ബിലീവ് ദാറ്റ് ഹർ ക്യാരക്ടേഴ്സ് വെർ നോട്ട് ഒതന്റിക്കലി ആഫ്രിക്കൻ. ഓക്കെ, യു ഗോട്ട് ഇറ്റ്? യെസ്, ശരിയായിരിക്കുമല്ലോ. കണ്ടാസിട്ട് നാ ലെറ്റ് അസ് ഡിസ്കസ് ദ സ്റ്റോറി ഇൻ ഡീറ്റെയിൽ. നല്ലോണം ശ്രദ്ധിക്കണേ. ഓക്കെ, അതിന് മുമ്പ് നമ്മൾ ആ ഉത്തരങ്ങൾ വാക്കുകൾ കണ്ടാലോ. കോൺഷ്യസ്ലി എന്ന് പറഞ്ഞാൽ വിത്ത് അവയർനെസ്, ബോധപൂർവം എന്നാണ്. കം അപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം ബി മെൻഷൻഡ്, പരാമർശിക്കപ്പെടുക എന്നാണ്. ഇറിറ്റബിൾ എന്ന് പറഞ്ഞാൽ ഈസിലി ഇറിറ്റേറ്റഡ് ഓർ അനോയിഡ് എന്നാണ്. ദേഷ്യം പിടിക്ക, ദേഷ്യമുള്ള എന്നൊക്കെ അർത്ഥം. ഇംബ്രൈസ് എന്ന് പറഞ്ഞാൽ ടു ആക്സെപ്റ്റ് സംതിങ് എന്തൂസിയാസ്റ്റിക്കലി, കുറെ അർത്ഥം ഇവിടുത്തെ അർത്ഥം സ്വീകരിക്കുക എന്നാണ്. ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഒരു വ്യക്തിത്വം, ആ ഒരു എന്താ പറയുക, ഒരു സത്വത്തിനാണ് നമ്മൾ ഐഡന്റിറ്റി എന്ന് പറയാം. പോപ്പുലർ എന്ന് പറഞ്ഞാൽ ആളുകളുടെ ഇടയ്ക്ക് അറിയപ്പെടുന്നതാണ്. ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ എക്സ്പാൻസ് ഓഫ് സീനറി ദാറ്റ് ക്യാൻ ബി സീൻ, ഒറ്റക്ക് നമുക്ക് കാണുന്ന ഒരു രൂപത്തിനാണ് നമ്മൾ എന്താ പറയുക, ലാൻഡ്സ്കേപ്പ് എന്ന് പറയാം. ഇൻകോംപ്രിഹെൻസിബിൾ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പ്രയാസമുള്ള, ഉൾക്കൊള്ളാൻ പ്രയാസമുള്ള എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ക്ലിയർ ആണല്ലോ, ചർച്ച ചെയ്യാം. നോക്കണേ, I must say that before I went to US, I didn't consciously identify as African. Right? Before she went to US, the US, she didn't consciously identify herself as African. മനസ്സിലായിട്ടുണ്ടോ? യുഎസിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരിക്കലും ആര് ബോധപൂർവം ഒരു ആഫ്രിക്കൻ ആണ് എന്ന് അവരെന്ത് ചെയ്തിരുന്നില്ല, തിരിച്ചറിഞ്ഞിരുന്നില്ല എന്നാ അതിന്റെ അർത്ഥം വേണ്ടിയല്ലേ. But when did she start identifying like that? എപ്പോഴാണ് അങ്ങനെ തിരിച്ചറിയാൻ തുടങ്ങിയത്? In US, whenever Africa came up, whenever Africa is mentioned, Africa ye kurichu parayumbo endandava, people turned to me, janangal turned to her, avala nere thirinjathu arayalo. Then as a result, she did come to embrace this new identity. Angane avar ende ee pudiyoru sattva avar ende aan thodangi aasigirikkan thodangi enna artham clear aanallo. And in many ways I think of myself now an African. ഇപ്പോൾ പല തലത്തിലും അത് ആലോചിക്കുന്ന ആഫ്രിക്കാരിയാണ് അവർ ആലോചിക്കുന്നത്. ഓൾദോ ഐ സ്റ്റിൽ ഗെറ്റ് ക്വൈറ്റ് ഇറിറ്റബിൾ വെൻ ആഫ്രിക്ക ഈസ് റെഫേർഡ് ടു ആസ് എ കൺട്രി. എന്നാലും എന്ത് ചെയ്യുക, ആഫ്രിക്കയുടെ രാജ്യം എന്ന രീതിയിൽ പറയുമ്പോൾ അവർക്ക് ചെറുതായിട്ട് നീരസം തോന്നും, ദേഷ്യം വരും. റെഡി അല്ലേ? ക്ലിയർ ആണല്ലോ മക്കളെ. ആൻഡ് ആഫ്റ്റർ ഷീ ഹാഡ് സ്പെൻഡ് സം ഇയേഴ്സ് ഇൻ ദ യുഎസ്, വാട്ട് ഡിഡ് ഷീ ലേൺ, എന്താ അവർ മനസ്സിലാക്കിയത്? ഷീ അവർ യു എസിൽ കുറച്ചു കാലം നിന്നപ്പോൾ അവർ മനസ്സിലാക്കിയത്, As an African, I began to understand my roommate's response to me. American roommate, if I had not grown up in Nigeria, if all I knew about Africa were from popular images, അവിടെ ജനങ്ങളുടെ ഇടയ്ക്കുള്ള ഒരു ധാരണയിൽ നിന്ന് രൂപത്തിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത് അവർ ആഫ്രിക്കയെ കുറിച്ച് മനസ്സിലാക്കുന്നതെങ്കിൽ, ഐ ടു വുഡ് തിങ്ക് ദാറ്റ് ആഫ്രിക്ക വാസ് എ പ്ലേസ് ഓഫ് ബ്യൂട്ടിഫുൾ ലാൻഡ്സ്കേപ്പ്. അവർ എന്താ ആലോചിക്കുക, ആഫ്രിക്ക എന്ന് പറഞ്ഞാൽ സുന്ദരമായ ഭൂപ്രദേശമുള്ള, ബ്യൂട്ടിഫുൾ ആനിമൽസ്, നല്ല ഭംഗിയുള്ള മൃഗങ്ങളുള്ള, ആൻഡ് ഇൻകോംപ്രിഹെൻസിബിൾ പീപ്പിൾ,
പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളുള്ള, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളുള്ള, അവർക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയാത്ത, വെയിറ്റിംഗ് ടു ബി സേവ്ഡ് ബൈ എ കൈൻഡ് വൈറ്റ് ഫോറിനർ, വെള്ളക്കാരനായ ഒരു ദയയുള്ള ഒരു വിദേശിയെ രക്ഷിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു ജനങ്ങളുടെ സ്ഥലമാണ് മനസ്സിലാക്കുക. ഐ വുഡ് സീ ആഫ്രിക്കൻസ് ഇൻ ദ സെയിം വേ ദാറ്റ് ആസ് എ ചൈൽഡ് ഹാഡ് സീൻ ഫിദേസ് ഫാമിലി. കുട്ടിയായിട്ട് ഇവളെങ്ങനെയാണോ ഫിദന്റെ കുടുംബത്തെ കണ്ടത്, അതുപോലെ തന്നെയാണ് അവിടുത്തെ ആളുകൾ ആഫ്രിക്കക്കാരെ കാണുന്നത്. റെഡി അല്ലേ? Now you see some landscapes from Africa, how beautiful it is, dears, right? Now next paragraph, the words version nu parna padippu ennaatha oru kaaryathinte vyathyastha thalangalaanu English meaning undu arayana authentically nu parna aadhigaarigamayi ennaanu authenticity aadhigaarigatha ennaanu or simple aanu to sradhikkane. I began to realize that my African roommates must have throughout their life seen and heard different versions of this single story. നമ്മൾ മുൻപ് പറഞ്ഞ ആഫ്രിക്കയെക്കുറിച്ചുള്ള പിക്ചർ ഇല്ലേ, അതിന്റെ വ്യത്യസ്തമായ പതിപ്പുകൾ മാത്രമേ, രൂപങ്ങൾ മാത്രമേ നമ്മുടെ ഈ അമേരിക്കൻ റൂമേഴ്സ് ജീവിതത്തിൽ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ളൂ. അപ്പൊ അത് കുറ്റപ്പെടുത്താൻ പറ്റും നമുക്ക്. എ പ്രൊഫസർ പറ്റൂല ഒരിക്കലും. എ പ്രൊഫസർ വൺസ് ടോൾഡ് മീ ദാറ്റ് മൈ നോവൽ വാസ് നോട്ട് ഓതന്റിക്കലി ആഫ്രിക്കൻ. ചർച്ച ചെയ്തതാണത്. പ്രൊഫസർ പറഞ്ഞു ആധികാരികമായിട്ട് അവരുടെ പിന്നെ നമ്മുടെ അതിച്ചിയുടെ നോവലുകൾ ആധികാരികമായിട്ട് ആഫ്രിക്കൻ അല്ല എന്ന് പറഞ്ഞു. എന്താണ് ഈ ആഫ്രിക്കൻ ഓതന്റിസിറ്റി അല്ലെങ്കിൽ ആധികാരികത എന്നും ആർക്ക് അറിയുമായിരുന്നില്ല, അതിച്ചിക്ക് അറിയുമായിരുന്നില്ല. അപ്പൊ വിശദീകരിച്ചു എന്തായാലും പ്രൊഫസർ ടോൾഡ് മീ ദാറ്റ് മൈ ക്യാരക്ടേഴ്സ് വർ ടു മച്ച് ലൈക്ക് ഹിം. ഇവിടെ കഥാപാത്രങ്ങൾ പ്രൊഫസറെ പോലെയാണ്. ആരാ പ്രൊഫസർ? ആരാ? അൻ എഡ്യൂക്കേറ്റഡ് ആൻഡ് മിഡിൽ ക്ലാസ് മാൻ, വിദ്യാഭ്യാസമുള്ള മധ്യവർഗത്തിൽപ്പെട്ട ആളാണ്. My characters drove cars. Characters car and drive cheyyum. They were not starving. Or pattini kadakkunnilla. They were not authentically adukondu thanne. Therefore they were not adukondu adendalla adhigarimayittu African alla. Appo avare dharana single story professor single story endanu African nu parayana. They should be uneducated. They may not be middle class and they will starve. They cannot drive cars. Idana avare dharana undayirunnu. Clear alle makkale? Vara eluppana to simple aanalla, right? Now let us see the main ideas. After spending some years in the US as an African, she could understand why the roommates had such views. Clear anala? She knew about Africa from popular images. Adichi felt that if she had not grown up in Nigeria and if she knew about Africa like a roommate, she would have the same view. The professor once told her that her novel was not authentically African because her characters were too much like him, an educated middle class man. They drove cars. They were not starving. It did not occur to him that Africans too could belong to middle class, be educated, drive cars. Clear? And all that symbol I took there are the paragraph all right, you came up on it on the age of the party connect. Okay, right, yes. Now let us see the discourses. Right, the thoughts of Adichie when she realized what single story his roommates had about Africa and Africans. മക്കള് കണ്ടിട്ടുണ്ടാവും, നമ്മൾ പഠിച്ചതാണ്, സ്വന്തം എഴുതണം. ആഫ്റ്റർ ദാറ്റ് യു കമ്പയർ യുവർ തോട്ട്സ് വിത്ത് ദിസ് വൺ. സാമ്പിൾ ആണ്, എല്ലാ കാര്യങ്ങളും കൊള്ളിച്ചിട്ടുണ്ട്. വാട്ട് എ സ്ട്രേഞ്ച് റെസ്പോൺസ് ഐ റിസീവ്ഡ് ഫ്രം മൈ റൂംമേറ്റ്. ഷി വാസ് ഷോക്ക്ഡ് ടു ഹിയർ മൈ പെർഫെക്റ്റ് ഇംഗ്ലീഷ്. ഷി വാസ് നോട്ട് അവെയർ ഓഫ് ദ ഫാക്ട് ദാറ്റ്, ഇതൊക്കെ ചിന്തിക്കുന്നത് നമുക്കറിയാലോ, ഇംഗ്ലീഷ് വാസ് ദ ഒഫീഷ്യൽ ലാംഗ്വേജ് ഓഫ് നൈജീരിയ. ഷി ബിലീവ്സ് ദാറ്റ് വി ലിസൻഡ് ഓൺലി ദ ട്രൈബൽ മ്യൂസിക്. But when I produced the tape of Maria Carey, she was disappointed. Her default position towards me was as an African was a kind of patronizing, well-meaning pity. She had a single story of Africa and it was a land of backward, poor, uneducated tribal people. In that story, the Africans were not similar to her. She had no other feelings towards them than pity, and they were never human equals in a class of people. No, it is not her fault. If I had been in her place, I also would have formed a single story about Africa in the same way as her roommates did. If I had not grown up in Nigeria, and if all I knew about Africa were from some popular images, I too would think of Africa in the same way as she thought. I would also think of Africa in the same way as I thought of Fidesz ഫാമിലി. അവർ ചിന്തിച്ച കാര്യങ്ങളാണ്, ചിന്തകളാണ്, എല്ലാ കാര്യവും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒറ്റ എഴുതിയിട്ടുണ്ടോ നോക്കിയിട്ട് നിങ്ങൾക്ക് കമ്പയർ ചെയ്യാം.
Okay, dears, now the next activity. All might have had strange experiences different places. Narrate one such experience. ഇത് നിങ്ങളോടുള്ള ചോദ്യമാണ്. അപ്പൊ ഞാൻ അങ്ങനെ ഒരു ഇത് തരാൻ പറ്റൂല, നമുക്ക് തരാൻ പറ്റൂല, നിങ്ങൾ തന്നെ ചെയ്യണം. അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അതിന് നല്ല സാമ്പിളുകൾ പാഠത്തിലുണ്ട്. അതായത് ഞാൻ ഉദാഹരണം പറയാം. അതായത് ആദിച്ചി പിന്നെ ഫിദേന്റെ കുടുംബം കാണാൻ പോയ ആ പാരഗ്രാഫ് ഉണ്ടല്ലോ, അത് നല്ലൊരു പാരഗ്രാഫാണ്. ഇതിന്റെ രൂപത്തിൽ ഉത്തരം എഴുതാൻ പറ്റിയ പാരഗ്രാഫാണ്. അതുപോലെ തന്നെ അമേരിക്കൻ റൂംമേറ്റ്സിന്റെ സിംഗിൾ സ്റ്റോറി പറയുന്ന അതും ഇതേപോലുള്ള നല്ലൊരു പാരഗ്രാഫാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാര്യങ്ങളും ഉത്തരങ്ങളും ശ്രദ്ധിക്കുക, ഒരു ടൈറ്റിൽ കൊടുക്കുക. ഒരു രാത്രി ഉണ്ടായ സംഭവം, അവിടെ ഉണ്ടായ പ്രസ്കാറിംഗ് നൈറ്റ് എന്നോ അതുപോലെ തന്നെ അങ്ങനത്തെ എന്തെങ്കിലും ഒരു എന്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണല്ലോ എഴുതാൻ പോകുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് ടൈറ്റിൽ കൊടുക്കുക. എന്താണ് എക്സ്പീരിയൻസ് നീത, എപ്പോഴാണ് സംഭവിച്ചതെന്ന് എഴുതുക, അന്ന് നിങ്ങൾക്ക് എത്ര വയസ്സായിരുന്നു എന്ന് എഴുതുക. അതേപോലെ തന്നെ എവിടെയാണ് സംഭവിച്ചത്, എന്തിനാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളവിടെ പോയത്, അതുപോലെ എന്തെന്തൊക്കെ കേട്ടു, എന്തൊക്കെ കണ്ടു, എന്തൊക്കെ അനുഭവിച്ചു എന്ന് എഴുതുക. പിന്നെ നിങ്ങൾ ഒറ്റക്കായിരുന്നു അതോ പിന്നെ നിങ്ങളെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ അപ്പം എന്തായാലും സമയം, കാലാവസ്ഥ എങ്ങനെയായിരുന്നു, ചുറ്റുപാട് എങ്ങനെയായിരുന്നു, എന്തൊക്കെ സംഭവങ്ങളാണ് ഉണ്ടായത്, എന്തുകൊണ്ടാണ് സ്ട്രേഞ്ച് ആയത്, എന്ത് ഫീലിങ്സ് ആണ് അത് നിങ്ങൾ ഉണർത്തിയത്. ഈ കാര്യങ്ങൾ നിങ്ങൾ എഴുതിയാൽ നല്ലൊരു പാരഗ്രാഫോ ഈ പറഞ്ഞ രീതിയിലുള്ളതാണ്. ഓരോരുത്തരും വേറെ വേറെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ സാമ്പിൾ തരാത്തത്. പിന്നെ സാമ്പിൾ ഇഷ്ടംപോലെ നമ്മളാ കഥയിലുണ്ട്, നമ്മളാ സ്പീച്ചിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇതാ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളാ ഫിദേന്റെ കുടുംബം സന്ദർശിച്ച ആ ഒരു പാരഗ്രാഫ് വായിക്കണം. അതേപോലെ തന്നെ വളരെ സിമ്പിൾ പാരഗ്രാഫ് നമുക്ക് തോന്നുന്നുണ്ടാവും, അവിടെ കൃത്യമായിട്ട് ഇതേപോലെ നറേറ്റ് ചെയ്യുന്ന രീതിയാണ് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഏതും വായിക്കാൻ വേണമെങ്കിൽ അമേരിക്കൻ റൂംമേറ്റിന്റെ സിംഗിൾ സ്റ്റോറി പറഞ്ഞ പാരഗ്രാഫ്, ഷോർട്ട് പാരഗ്രാഫുകളാണ്, നമുക്ക് കൃത്യമായിട്ട് ഒരു ആൻസർ ആയിട്ട് സാമ്പിൾ ആയിട്ട് കാണാൻ പറ്റും. എന്നിട്ട് ഈ കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ അനുഭവം എഴുതണം. ഓക്കെ ഡിയേഴ്സ്, നൗ പോസിബിൾ ഡിസ്കോഴ്സ്, ഒരു ചെറിയ ഡിസ്കോഴ്സ് കൂടി നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാനാണ്. ഇമാജിൻ ദാറ്റ് ആദിച്ചി ആൻഡ് ഹാവ് അമേരിക്കൻ റൂംമേറ്റ്സ് മീറ്റ് ഫോർ ദ ഫസ്റ്റ് ടൈം. ആദ്യമായിട്ട് അവർ കാണാം, കാണുമ്പോൾ എന്തായിരിക്കും അവർ തമ്മിൽ ചർച്ച, എന്നീ കാര്യങ്ങളൊക്കെ അതിൽ കൊള്ളിക്കാം. റെഡി അല്ലേ? പ്രിപ്പയർ ദ ലൈക്ലി കോൺവെർസേഷൻ ബിറ്റ്വീൻ ആദിച്ചി ആൻഡ് ഹെർ ഫ്രണ്ട്. ഓക്കെ ഡിയേഴ്സ്, I hope you have learned what we have discussed. Thank you for watching. Meet you again. Till then, goodbye. Have a nice day.